Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna. Hare Krishna. Om Namo Bhagavate Krishna Mataji. Hare Krishna Mataji. Om Namo Bhagavate Vasudevaya. Om Ajnanatimiratasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Om Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Nigamakalpatarurgalitam phalam Sukhamukhamrudadrava samyutam Pipada Bhagavatam Rasamalayam Muhuraho Rasika Puvi Bhavugaha Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tado Jayamudhirayet Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloke Bhaktir Bhavati Naishtaki Krishnaya Vasudevaya Devaki Nandanaya Chanandana Kumaraya Govindaya Namo Namah Hare Krishna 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 Hare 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 Rama Hare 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 Krishna Sri Sri ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. അപ്പോ നമ്മുടെ ഒന്നാമത്തെ സ്കന്ധം 9-ാം അധ്യായം ഭീഷ്മദേവന്റെ വിയോഗം. ആ അധ്യായത്തില് 22 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ ഇന്നലെ എടുത്തു അല്ലെ. അതില് ഇന്നലെ നമ്മൾ എന്തൊക്കെയാ കണ്ടത്? 21, 22, 20-ാമത്തെ ശ്ലോകം തൊട്ട് ഇന്നലെ എടുത്തു അല്ലെ. അപ്പോ ഇന്നലെ ഭഗവാനെ കുറിച്ച് പറയുമായിരുന്നു. ഭീഷ്മൻ എന്താ പറഞ്ഞത്? യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കായിരുന്നു അല്ലെ. ആരെയാണോ, ഏതൊരു വ്യക്തിയാണോ നിങ്ങള് മാതുലപുത്രൻ എന്നും, അതായത് ഉറ്റ സുഹൃത്താണും അഭ്യുതകാംക്ഷി എന്നും ഉപദേഷ്ടാവെന്നും ദൂതനാണ് ഹിതകാരി എന്നൊക്കെ കരുതി പോകുന്നത്, അദ്ദേഹം തന്നെയാണ് ആര്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ. നിങ്ങളുടെ കൂടെ ഇത്രയും നാളും ഉള്ളത് ആര് തന്നെയാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് പറഞ്ഞു കൊടുക്കാണ് യുധിഷ്ഠിര മഹാരാജാവിന് ഭീഷ്മാചാര്യര്. അടുത്ത ശ്ലോകത്തിൽ എന്ത് പറയാണ്? അദ്ദേഹം നിരപേക്ഷനായിട്ടുള്ള, ഒന്നിനെയും ആശ്രയിക്കാത്ത പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. പിന്നെ എങ്ങനെയാണ്? എല്ലാവരിലും ഒരേപോലെ കൃപയുള്ളവനും പിന്നെന്താണ്? മിഥ്യാബോധത്തിൽ നിന്നും സ്വതന്ത്രനുമാണ് ആര്? ഭഗവാൻ എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾക്കെല്ലാം തന്നെ ഭൗതികമായ ലഹരിയിൽ നിന്ന് മുക്തനാണെന്ന് പറയാണ് ഭഗവാൻ. കാരണം ഭഗവാൻ എന്തില്ല? ഫോൾസിഗോ അതില്ല അല്ലെ, മിഥ്യാബോധം ഭഗവാൻ ഇല്ല. അതുകൊണ്ട് മിഥ്യാഹംഭാവം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭൗതികമായ ലഹരിയിൽ നിന്നെല്ലാം ഭഗവാൻ മുക്തനാണ് എന്ന് പറയാണ് അടുത്ത ശ്ലോകത്തില്. പിന്നത്തെ ശ്ലോകത്തിൽ നമ്മൾ 22-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഭഗവാൻ ജീവൻ ത്യജിക്കാൻ പോകുന്ന അവസരത്തില് ഭീഷ്മാചാര്യർ പറയാണ്, ജീവൻ ത്യജിക്കാൻ പോകുന്ന അവസരത്തില് കൃപാപുരസരം എന്റെ മുൻപിൽ ആഗതരായി. എന്തെന്നാൽ കാരണം ഞാൻ അദ്ദേഹത്തിന്റെ സേവകനാണ് എന്ന് പറയണം. അതുകൊണ്ട് ഭഗവാൻ ആഗ്രഹമായിരുന്നു, ഭക്തന്റെ ആഗ്രഹമായിരുന്നു ഭഗവാനെ കണ്ടുകൊണ്ട് ജീവൻ വെടിയണം എന്നുള്ളത്. അപ്പൊ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാനായിട്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭീഷ്മാചാര്യരുടെ മുന്നില് വരാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ അതിൽ പറയുന്നുണ്ട്, ഭഗവാൻ ബന്ധുത്വത്തെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഒരു കാര്യം കൂടി പറയുന്നുണ്ടല്ലോ അതിൽ ഇന്നലെ. കാരണം ശാരീരികമായ ബന്ധുത്വമുണ്ട്, പിന്നെന്താണ്? ആത്മീയമായ ബന്ധുത്വം. ഭീഷ്മാചാര്യർക്ക് ഏത് ബന്ധാണുള്ളത്? ആത്മീയമായ ബന്ധമാണുള്ളത്. ഹരേ കൃഷ്ണ. ഇപ്പൊ ശാരീരികമായ ബന്ധുത്വം ആർക്കാണുള്ളത്? പാണ്ഡവർക്ക് അല്ലെ. പാണ്ഡവരുടെ
മാതുല പുത്രൻ എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അത് ഇഷ്ടമാണ്. ആ ശാരീരികമായ ബന്ധുത്വം പറയുന്നതും ഭഗവാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഭീഷ്മാചാര്യർ അത് അറിഞ്ഞുകൊണ്ട് ഭഗവാനെ എന്തെന്ന് സംബോധന ചെയ്യുന്നുണ്ട്? നന്ദനന്ദനൻ എന്ന് പറയുന്ന പോലെ വിജയ സഖ സഖ എന്ന് സംബോധന പറയുന്നുണ്ട് അല്ലെ. അതുവരെ നമ്മൾ എടുത്തത്. ഇനി അടുത്ത ശ്ലോകം 23. ഇത് ഏതാ? 9 സോറി, 10 എടുത്തിരിക്കുന്നത് ഞാൻ. 23. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സ്ലൈഡ് മാറിപ്പോയി. 10 എടുത്തത് ഞാൻ. 9 എടുക്കണ്ട അല്ലെ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ Krishna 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 Hare Hare Ram Hare Ram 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 Hare Krishna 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 Hare Hare Ram Hare Ram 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 Hare Krishna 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 Hare Hare Ram Hare Ram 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 Hare Krishna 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 Hare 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 Ram Hare Ram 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 Hare Hare Krishna Hare Krishna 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 Hare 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 Ram Hare Ram Hare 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 Krishna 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 Hare Hare Ram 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 Hare Hare Krishna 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 Hare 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 Ram Hare Ram Ram Hare Hare Krishna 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 Hare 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 Ram Hare Ram Ram Hare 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 Krishna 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 Hare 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 Ram Hare Ram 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 Hare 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 Krishna ഒന്നും കൂടി നോക്കി നോക്കട്ടെ. Hare Rama Hare Rama ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ Hare കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ Rama Hare Hare രാമ രാമ ഹരേ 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 Hare Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Krishna Hare Krishna Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare Hare Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare Hare Rama Hare Hare Rama Rama Hare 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 Krishna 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 Hare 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 Rama Hare Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare Hare ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എനിക്ക് തോന്നുന്നു വലിയ ഫയൽ ആയോണ്ടെന്ന് അറിയില്ല, അത് പറ്റിയില്ല. അപ്പൊ ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്തിരിക്കും ഇപ്പൊ മൊബൈലിൽ. ഹരേ കൃഷ്ണ.
സമയം പോയില്ല നമ്മള്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭക്ത്യാവേശമനോ യസ്മിൻ വാചായൻ നാമ കീർത്തയൻ ത്യജൻ കളേവരം യോഗി മുച്യത്തെ കാമകർമ്മഭിഃ. ഭക്ത്യാവേശമനോ യസ്മിൻ വാചായൻ നാമ കീർത്തയൻ ത്യജൻ കളേവരം യോഗി മുച്യത്തെ കാമകർമ്മഭിഃ. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. ആവേശ്യമനോ യസ്മിൻ വാചായൻ നാമ കീർത്തയൻ കളേവരം യോഗി യേശമനോ കളേവരം ഭക്തിനിരതമായ ശ്രദ്ധയോടുകൂടി ആവേശ്യ ധ്യാനിച്ചുകൊണ്ട് മനസ്സ് യസ്മിൻ ആരിൽ വാച വാക്കുകളാൽ യത് ആരുടെ നാമ ദിവ്യനാമം കീർത്തയൻ കീർത്തനം ചെയ്യുകയാൽ ത്യജൻ ത്യജിക്കുക കളേവരം ഈ ഭൗതിക ശരീരം യോഗി ഭക്തൻ മുച്യതേ മോചനം ലഭിക്കുന്നു കാമകർമ്മഭി കാമ്യ കർമ്മങ്ങളിൽ നിന്ന്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: ശ്രദ്ധാപൂർവമുള്ള ഭക്തിയാലും ധ്യാനത്താലും ദിവ്യനാമജപത്താലും ഭക്തഹൃദയത്തിൽ പ്രത്യക്ഷനാകുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്ന വേളയിൽ ഭക്തനെ കാമ്യകർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്നും മുക്തനാക്കുന്നു. ഇവിടെ എന്താ പറയണത്? ശ്രദ്ധാപൂർവമുള്ള ഭക്തി കൊണ്ടും ധ്യാനം കൊണ്ടും ദിവ്യനാമ ജപം കൊണ്ടും ഭക്തഹൃദയത്തിൽ പ്രത്യക്ഷനാകുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ. അപ്പൊ ഭക്തിയോടെ ഭഗവാനെ ധ്യാനിക്കുക, നാമം ജപിക്കുക. അങ്ങനെ ശ്രദ്ധാപൂർവമുള്ള ഭക്തി കൊണ്ടും ധ്യാനം കൊണ്ടും നാമജപം കൊണ്ടും നമ്മുടെ ഹൃദയത്തിൽ പ്രത്യക്ഷനാകുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്താ ചെയ്യുന്നത്? നമ്മൾ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്ന വേളയിൽ കാമ്യകർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്നും മുക്തനാക്കുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാമ്യകർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്നും നമ്മളെ മുക്തനാകുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. മനസ്സിനെ മറ്റെല്ലാ വിഷയങ്ങളിൽ നിന്നും വേർപ്പെടുത്തി ഏകാഗ്രമാക്കുന്നതിനെയാണ് യോഗ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. യഥാർത്ഥത്തിൽ അത്തരം ഏകാഗ്രത സമാധി അഥവാ ഭഗവത് സേവനത്തിൽ 100% നിമഗ്നനായിരിക്കുക എന്ന അവസ്ഥയാണ്. അപ്പൊ യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റെല്ലാ വിഷയങ്ങളിൽ നിന്നും വേർപ്പെടുത്തിയിട്ട് ഏകാഗ്രമാക്കുക, മനസ്സിനെ ഏകാഗ്രമാക്കുന്നതിനെയാണ് യോഗ എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ അത്തരം ഏകാഗ്രത സമാധി അത് പറയുന്നത് എന്താണ്? ഭഗവത് സേവനത്തില് 100% നമ്മൾ ഭഗവത് സേവനത്തില് നിമഗ്നനായിരിക്കുക എന്ന ഒരു അവസ്ഥയാണ് സമാധി അല്ലെങ്കിൽ യോഗ എന്ന് പറയുന്നത്. അത്തരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വ്യക്തിയെ യോഗി എന്ന് വിളിക്കുന്നു. അപ്പൊ അത്തരത്തില് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗി എന്ന് പറയാം. അത്തരം ഒരു യോഗി ഭക്തൻ ദിവസം മുഴുവനും, അതായത് 24 മണിക്കൂറും ഭഗവത് സേവനത്തിൽ വ്യാപൃതനായിരിക്കുന്നു. എന്തെന്നാൽ ഇപ്രകാരം ശ്രവണ കീർത്തന സ്മരണം ആരാധന പ്രാർത്ഥന സ്വേച്ഛാനുസാരമായി സേവകനായി തീരൽ ആജ്ഞകളെ അനുവർത്തിക്കൽ മൈത്രി ബന്ധം സ്ഥാപിക്കൽ കൂടാതെ തനിക്കുള്ളതെല്ലാം ഭഗവത് സേവനത്തിനായി സമർപ്പിക്കൽ എന്നീ 9 വിധ ഭക്തിയുത സേവനങ്ങളാൽ അവന്റെ മുഴുവൻ ശ്രദ്ധയും ഭഗവത് ചിന്തയിൽ മുഴുകിയിരിക്കുന്നു. കൂടെ യോഗി എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു യോഗി ഭക്തൻ എപ്പോഴും എന്ത് ചെയ്യണമെങ്കിൽ ഒരു ദിവസം മുഴുവനും, അതായത് 24 മണിക്കൂറും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കും. മാത്രമല്ല ഈ 9 ഭക്തി ശ്രവണം കീർത്തന സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മനിവേദനം, അതാണ് ഇവിടെ സ്വേച്ഛാനുസാരമായി സേവകനാകുക, ആജ്ഞകളെ വർത്തിക്കുക, അനുവർത്തിക്കുക, മൈത്രി ബന്ധം സ്ഥാപിക്കുക, അങ്ങനെ എല്ലാം ഭഗവാന് സമർപ്പിക്കുക, ആത്മസമർപ്പണം. ഈ 9 വിധ ഭക്തിയുത സേവനങ്ങൾ എന്ത് ചെയ്തിരിക്കുന്ന അതില് ആ ഭക്തിയുത സേവനത്തിലൂടെ ശ്രദ്ധ മുഴുവൻ ആരിലായിരിക്കും? ഭഗവാന്റെ ചിന്തയില് മുഴുകിയിരിക്കും. അത്തരം യോഗ പരിശീലനം കൊണ്ട്, അതായത് ഭഗവത് സേവനത്തിൽ യോജിച്ചിരിക്കുന്നത് കൊണ്ട് ഭഗവാൻ സ്വയം അവനെ അംഗീകരിക്കുന്നു. അപ്പൊ ഇത്തരത്തില് 9 ഭക്തിയിലൂടെ ശ്രദ്ധ മുഴുവനും ഭഗവാനിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൊണ്ട് ഭഗവാൻ സ്വയം ഭക്തനെ അംഗീകരിക്കുന്നു. സമാധിയുടെ പരമകാഷ്ഠയായി ഭഗവത്ഗീത ഈ അവസ്ഥയെ വിവരിച്ചിരിക്കുന്നു. അപ്പൊ സമാധിയുടെ പരമകാഷ്ഠയിലാണ് ഭഗവത്ഗീതയിൽ ഈ അവസ്ഥയെ പറഞ്ഞിരിക്കുന്നത്. അത്തരം ഒരു അപൂർവ ഭക്തനെ യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടൻ എന്ന് ഭഗവാൻ വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഭക്തനെ എന്താ ഭഗവാൻ പറയുന്നത്?
ദിവ്യകൃപ എവിടെയെത്തിയത് ഉത്കൃഷ്ടന അത്തരത്തിലൊരു അപൂർവ ഭക്തനെ യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടൻ എന്ന് ഭഗവാൻ വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ടല്ലേ, യോഗിനാമപി സർവേഷ മദ്ഗതേനാന്തരാത്മന അല്ലെ ശ്രദ്ധാവാൻ ഭജതേയോമാം അല്ലെ പറയുന്നത്. അപ്പൊ അതായത് അത്തരത്തിലുള്ള ഒരു ഭക്തനെ ഭഗവാൻ എന്താണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടനായ ശ്രേഷ്ഠനായ വ്യക്തി എന്നാണ് ഭഗവാൻ വിശേഷിപ്പിക്കുന്നത്. അപ്രകാരമുള്ള ഒരു ഉത്തമ യോഗിക്ക് പരിപൂർണവും കുറ്റമറ്റതുമായ അവബോധത്താൽ ഭഗവാനിൽ അദ്ദേഹത്തിന്റെ ദിവ്യ കൃപയാൽ മനസ്സിനെ ഏകാഗ്രമാക്കാൻ സാധിക്കുന്നു. അപ്പൊ ഇത്തരത്തിലൊരു ഉത്തമ യോഗിക്ക് പരിപൂർണമായിട്ടും കുറ്റമറ്റതുമായിട്ടുള്ള അവബോധം കൊണ്ട് ഭഗവാനിൽ മനസ്സിനെ ഏകാഗ്രമാക്കാനായിട്ട് സാധിക്കും. അപ്രകാരം അയാൾ ശരീരം ഉപേക്ഷിക്കുന്ന വേളയിൽ അനായാസേന ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നു. തത്സമയം ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ യോഗിക്ക് ശാശ്വത ഗ്രഹങ്ങളിൽ ഒന്നിൽ സ്ഥാനാന്തര പ്രാപ്തി ലഭിക്കുന്നു. അപ്പൊ അങ്ങനെ ശരീരം ഉപേക്ഷിക്കുന്ന വേളയിൽ അനായാസൻ എന്ത് സാധിക്കും? ഭഗവത് നാമം ഉച്ചരിക്കാനായിട്ട് സാധിക്കും. സ്വാഭാവികമായിട്ടും എന്താണ് പറഞ്ഞത്, ആ യോഗിക്ക് മരണശേഷം ശാശ്വത ഗ്രഹങ്ങളിൽ ഒന്നിൽ സ്ഥാനാന്തര പ്രാപ്തി ലഭിക്കുന്നു. കാരണം വൈകുണ്ഠ ലോകങ്ങളില് കുറെ ലോകങ്ങളുണ്ട് ഭഗവാന്റെ അല്ലെ. അപ്പൊ ശാശ്വത ഗ്രഹങ്ങളിൽ ഒന്നിൽ എന്ന് പറയുന്നത് എന്താണ്? കുറെ വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അപ്പൊ അതില് നമ്മൾ ഭഗവാന്റെ ഏത് രൂപത്തെയാണോ നമ്മൾ ആരാധിക്കുന്നത് ആ രൂപത്തിന്റെ ലോകത്തിലേക്കായിരിക്കും നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. ഭഗവാന്റെ ഏത് വിസ്തരണമാണോ നമ്മൾ ആരാധിക്കുന്നത് ആ ലോകത്തിലേക്കായിരിക്കും, വൈകുണ്ഠ ലോകത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അങ്ങനെ അവിടെ ശാശ്വത ഗ്രഹങ്ങളിൽ ഒന്നിൽ സ്ഥാനാന്തര പ്രാപ്തി ലഭിക്കുന്നു. അവിടെ ഭൗതിക ജീവിതമോ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളോ നിലനിൽക്കുന്നില്ല. അവിടെ നമുക്ക് എന്തില്ല? ഭൗതികമായ ജീവിതങ്ങളില്ല, അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള യാതൊരു കാര്യവും അവിടെ ഇല്ല. അവിടെ എന്താണ്? അവിടെ ഭൗതിക ജീവിതത്തിൽ ജീവസത്തയ്ക്ക് ഭൗതിക അവസ്ഥയുടെ ത്രിവിധ ക്ലേശങ്ങൾ ജന്മജന്മാന്തരങ്ങളായി കാമ്യകർമ്മ ഫലങ്ങൾക്കനുസരിച്ച് സഹിക്കേണ്ടി വരുന്നു. ഇപ്പൊ ഭൗതിക ജീവിതത്തിലാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ത്രിവിധ ക്ലേശങ്ങൾ അല്ലെ? ഭൗതിക ജീവിതത്തില് ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. അതായത് ഭൗതിക പ്രപഞ്ചം കൊണ്ടുണ്ടാകുന്നത്, മറ്റുള്ള ജീവാത്മാക്കൾ കൊണ്ടുണ്ടാകുന്നത്, പിന്നെ നമ്മുടെ ശരീരം കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് ത്രിവിധ ക്ലേശങ്ങള് അനുഭവിക്കുന്നുണ്ട് നമ്മൾ എവിടെ? ഈ ഭൗതിക ലോകത്തില് ജന്മജന്മാന്തരങ്ങളായിട്ട്. പിന്നെ കാമ്യകർമ്മ ഫലങ്ങൾക്കനുസരിച്ച് നമ്മൾ സഹിക്കേണ്ടതായിട്ട് വരാണ് ഈ ഭൗതിക ജീവിതത്തിൽ. അപ്രകാരം ഒരു ഭൗതിക ജീവിതം ഉണ്ടാകുന്നതിന് നിദാനം ഭൗതിക ആഗ്രഹങ്ങൾ മാത്രമാണ്. അപ്പൊ ഇത്തരത്തിൽ നമുക്കൊരു ഭൗതിക ജീവിതം ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങളാണ് ഇതിനെല്ലാം കാരണമാകുന്നത്. ഭഗവത് ഭക്തിയുത സേവനം ജീവസത്തയുടെ നൈസർഗിക ആഗ്രഹങ്ങളെ ഹനിക്കുന്നില്ല. അപ്പൊ ഭക്തിയുത അപ്രകാരം ഒരു ഭൗതിക ജീവിതം ഉണ്ടാക്കുന്നതിന് നിദാനം നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളാണ്. ഭഗവത് ഭക്തിയുത സേവനം ജീവസത്തകളുടെ നൈസർഗിക ആഗ്രഹങ്ങളെ ഹനിക്കുന്നില്ല. എന്നാൽ അവ ഭക്തിയുത സേവനം എന്ന ശരിയായ ഇടത്തിൽ അനുവർത്തിക്കപ്പെടുന്നു. അപ്പോ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്വാഭാവികമായ ആഗ്രഹങ്ങളെ ഹനിക്കുകയല്ല അവിടെ ചെയ്യുന്നത്. പക്ഷെ എന്താണ് അവിടെ ചെയ്യുന്നത്? ആ ഭക്തിയുത സേവനം എന്ന ശരിയായ ഇടത്തില് അത് അനുവർത്തിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ദേവന്മാരൊക്കെ പ്രാർത്ഥിക്കുമ്പോ നമ്മൾ പ്രാർത്ഥന നിർത്തല്ല ചെയ്യുന്നത്, പക്ഷെ അതിന്റെ ഒരു രീതി മാറ്റാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ അപ്പോഴും നിൽക്കുന്നുണ്ട്, പക്ഷെ ആ ആഗ്രഹങ്ങളുടെ ഒരു തലം മാറ്റാന്ന് പറയില്ല നമ്മൾ, അല്ലെങ്കിൽ അതിന്റെ ഒരു ചിന്താഗതി മാറ്റിക്കൊണ്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറൊന്നും ഈ ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾ മാറ്റുന്നില്ല. ഇത് യോഗിയെ ആത്മീയ ആകാശത്തിലേക്ക് മാറ്റം ചെയ്യപ്പെടാൻ യോഗ്യനാക്കി തീർക്കുന്നു. അപ്പൊ ഇത് യോഗിയെ ആത്മീയ ആകാശത്തിലേക്ക് മാറ്റം ചെയ്യപ്പെടാനുള്ള യോഗ്യതയുള്ളവനാക്കി തീർക്കും. മഹായോധവായ ഭീഷ്മദേവൻ ഭക്തിയോഗം എന്ന സവിശേഷമായ യോഗത്തെയാണ് പരാമർശിക്കുന്നത്. അപ്പൊ ഭീഷ്മദേവനിവിടെ ഏത് യോഗത്തെ കുറിച്ചാണ് പറയുന്നത്? ഭക്തിയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്ന വേളയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യം ലഭിക്കത്തക്ക വിധം തികച്ചും ഭാഗ്യവാനാണ് ഭീഷ്മദേവൻ. അപ്പൊ ഭീഷ്മദേവൻ ഇവിടെ ഭൗതികം ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് ഭഗവാന്റെ സാന്നിധ്യം ലഭിക്കത്തക്ക വിധം ഭാഗ്യമുള്ളവനാണ് ആര്? ഭീഷ്മദേവൻ. ആകയാൽ ഭഗവാൻ തന്റെ ദൃഷ്ടിയിൽ തന്നെ നിലകൊള്ളണമെന്ന് അദ്ദേഹം ഇനി വരുന്ന ശ്ലോകങ്ങളിൽ അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അടുത്ത് ഭീഷ്മദേവൻ അഭ്യർത്ഥിക്കാണ്, തന്റെ ദൃഷ്ടിയിൽ തന്നെ ഭഗവാൻ നിലനിൽക്കണേ, കാണണേ എന്ന് ദേവൻ ഭഗവാൻ പ്രതീക്ഷതാം കളേബരം യാവതിദം ഹരേ കൃഷ്ണ. ശ്ലോകം 24.
ഓം നമോ ഭഗവതേ വാസുദേവായ. സാ ദേവദേവോ പ്രതീക്ഷതാം കളേവരം യാവതിദം ഹിനോ യാവതിദം ഹിനോ മൃഗം പ്രസന്നഹാസാൻ അരുണാലോചനോല്ലാസ് അരുണലോചനോല്ലസൻ അരുണലോചനോല്ലസം മുഖാംബുജോ ധ്യാന പദശ്ചതുർഭുജ. സാ ദേവദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേവരം യാവതിദം ഹിനോമൃഹം പ്രസന്നഹാസാ ദേവദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേബരം യാവതിദം ഹിനോമ്യഹം പ്രസന്നഹാസാരുണലോചനോല്ലസന്മുഖാംബുജോദ്ധ്യാനപദശ്ചതുർഭുജ. ദേവദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേബരം യാവതിദം ഹിനോമ്യഹം സ അദ്ദേഹം ഭഗവാൻ ദേവദേവ ദേവന്മാരുടെ പരമദേവൻ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ പ്രതീക്ഷതാം ദയവായി കാത്തുനിന്നാലും കളേവരം ശരീരം യാവാത് അതുവരെ ഇതാ ഈ ഭൗതിക ശരീരം ഹിനോമി ഉപേക്ഷിക്കുക അഹം ഞാൻ പ്രസന്നം ഹാസ മന്ദഹസിക്കുന്ന അരുണലോചന ഉദയസൂര്യനെ പോലെയുള്ള അരുണനേത്രങ്ങൾ ഉല്ലസർ മനോഹരമായി അലങ്കരിച്ച മുഖ അംബുജ അദ്ദേഹത്തിന്റെ വദനാംബുജം ധ്യാനപഥ എന്റെ ധ്യാനപന്ഥാവിൽ ചതുർഭുജനായ നാരായണ രൂപം അതായത് ഭീഷ്മദേവന്റെ ആരാധ്യ വിഗ്രഹം ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപത്തെയാണ് ഭീഷ്മദേവൻ ആരാധിച്ചത്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ചതുർഭുജനും ഉദയസൂര്യനെ പോലെ അരുണനേത്രങ്ങളോട് കൂടിയ മന്ദഹസിക്കുന്ന മനോഹരമായി അലങ്കരിച്ച വദനാംബുജത്തോട് കൂടിയവനുമായ എന്റെ ഭഗവാനെ. അപ്പൊ ഭഗവാനെ വിളിക്കുകയാണ് അല്ലെ. ഞാൻ ഈ ഭൗതിക ശരീരം ത്യജിക്കുന്ന ക്ഷണം വരെ ദയവായി എന്നെ കാത്തിരുന്നാലും. അപ്പൊ ചതുർഭുജനും ഉദയസൂര്യനെ പോലെ അരുണനേത്രങ്ങളോട് കൂടി മന്ദഹസിക്കുന്ന മനോഹരമായി അലങ്കരിച്ച വദനാംബുജത്തോട് കൂടിയ എന്റെ ഭഗവാനെ. എന്താ പറയണ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നത്? ഞാൻ ഈ ഭൗതിക ശരീരം ത്യജിക്കുന്ന ക്ഷണം വരെ ദയവായി എന്നെ കാത്തിരുന്നാലും എന്ന് ഭീഷ്മദേവൻ പറയാണ് ഭഗവാന്റെ അടുത്ത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ആദി നാരായണൻ എന്ന് ഭീഷ്മദേവന് നന്നായി അറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ ആരാധനാ വിഗ്രഹം ചതുർഭുജ നാരായണനായിരുന്നു. എന്നാൽ ചതുർഭുജ നാരായണൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു പൂർണ്ണ വിസ്തരമാണെന്ന് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ചതുർഭുജങ്ങളോട് കൂടിയ നാരായണ രൂപത്തിൽ പ്രത്യക്ഷനാകണമെന്ന് അദ്ദേഹം പരോക്ഷമായി ആഗ്രഹിച്ചു. അപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആദിനാരായണൻ എന്ന് ആർക്കറിയാം? ഭീഷ്മദേവന് അറിയാം. പക്ഷെ ഭീഷ്മദേവൻ ആരാധിച്ചിരുന്നത് ഭഗവാന്റെ ചതുർഭുജ നാരായണ രൂപത്തെയായിരുന്നു ആരാധിച്ചിരുന്നത്. എന്നാൽ ചതുർഭുജ നാരായണൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു പൂർണ്ണ വിസ്തരണമാണെന്നും അതേപോലെ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം ചതുർഭുജ രൂപങ്ങളോട് കൂടി നാരായണ രൂപത്തിൽ പ്രത്യക്ഷനാകണമെന്നും ഭീഷ്മദേവൻ ആഗ്രഹിച്ചു. ഒരു വൈഷ്ണവൻ സദാ പെരുമാറ്റത്തിൽ വിനയാന്വിതനാകുന്നു. ഭൗതിക ശരീരം ഉപേക്ഷിച്ചയുടനെ ഭീഷ്മദേവന് വൈകുണ്ഠധാമം പ്രാപ്തമാകുമെന്ന് 100% നിശ്ചയമാണെങ്കിൽ തന്നെയും വിനീത വൈഷ്ണവനാകിയാൽ വർത്തമാന ശരീരം ഉപേക്ഷിച്ച ശേഷം ഭഗവാനെ ദർശിക്കാനുള്ള നില ഉണ്ടായില്ലെങ്കിലോ എന്ന കാരണത്താൽ ഭഗവാന്റെ മനോഹരമായ വദനം ദർശിക്കുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അപ്പോൾ ഒരു വൈഷ്ണവൻ സദാ പെരുമാറ്റത്തിൽ എങ്ങനെയായിരിക്കും? വിനയാന്വിതനാകും എന്നാണ് പറയുന്നത്. ഇപ്പൊ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാലും ഭീഷ്മദേവൻ ഇത്രയും വലിയൊരു ഭക്തനായതുകൊണ്ട് 100% നിശ്ചയമാണ് ഭഗവാനെ ദർശിക്കാനായിട്ട് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുമെന്നുള്ളത്. പക്ഷെ എന്നാലും ഒരു വിനീത വൈഷ്ണവൻ ആയതുകൊണ്ട് തന്നെ വർത്തമാന ശരീരം ഈ ഒരു ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ ദർശിക്കാനുള്ള നില ഉണ്ടായില്ലെങ്കിലോ എന്ന കാരണം കൊണ്ട് എന്ത് ആഗ്രഹിക്കാണ്? ഭഗവാന്റെ മനോഹരമായ വദനം മുഖം ദർശിക്കാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചു. ഭഗവാൻ തന്റെ ധാമത്തിൽ തന്റെ പരിശുദ്ധ ഭക്തന് പ്രവേശനം നൽകുന്നുവെങ്കിലും ഒരു വൈഷ്ണവൻ ഗർവിഷ്ഠനാകുന്നില്ല. അപ്പൊ ഒരു ഭക്തന് ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശനം നൽകും. പക്ഷെ ഒരു ഭക്തൻ എങ്ങനെയാണ്? ഒരു വൈഷ്ണവൻ എങ്ങനെയാണ്? അതില് ഗർവ് കാണിക്കുന്നില്ല, ഗർവിഷ്ഠനാകുന്നില്ല. ഇവിടെ ഭീഷ്മദേവൻ ഇപ്രകാരം പറയുന്നു: ഈ ശരീരം ഞാൻ ഉപേക്ഷിക്കുന്നത് വരെ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ചാണ് അദ്ദേഹം ശരീരം ഉപേക്ഷിക്കുന്നത്, അല്ലാതെ പ്രകൃതി നിയമങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല എന്നിത് അർത്ഥമാക്കുന്നു. താൻ ആഗ്രഹിക്കുന്നിടത്തോളം കാലം തന്റെ ശരീരത്തിൽ കുടിക്കൊള്ളാൻ സാധ്യമാം വിധം ശക്തനാണ് ഭീഷ്മർ.
അപ്പോൾ ഇവിടെ ഭീഷ്മർ എന്താ പറയുന്നത്? തന്റെ ശരീരം, ഈ ശരീരം ഞാൻ ഉപേക്ഷിക്കുന്നത് വരെ, സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ചാണ് അവിടെ ഭീഷ്മദേവർക്ക് എന്തിനുള്ളൊരു വരം കിട്ടിയിട്ടുണ്ട്. സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് സ്വച്ഛന്ത മൃത്യു അല്ലെ, സ്വച്ഛന്ത മൃത്യു എന്ന് പറഞ്ഞൊരു വരം അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അങ്ങനെ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് അദ്ദേഹം ശരീരം ഉപേക്ഷിക്കുന്നത് അതുകൊണ്ടാണ് സാധിക്കുന്നത്, അല്ലാതെ പ്രകൃതി നിയമങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല. അപ്പൊ അദ്ദേഹം ശരീരം വെടിയുന്നത് പ്രകൃതി നിയമങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല എന്ന് ഇത് അർത്ഥമാക്കുന്നു. സ്വച്ഛന്ത മൃത്യുവാണ് അദ്ദേഹത്തിന് ഉള്ളത്. അപ്പൊ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ചാണ് അദ്ദേഹം ശരീരം ഉപേക്ഷിക്കുന്നത്, അല്ലാതെ പ്രകൃതി നിയമങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല എന്നത് അർത്ഥമാക്കുന്നു. താൻ ആഗ്രഹിക്കുന്നിടത്തോളം കാലം ഈ ശരീരത്തിൽ കുടികൊള്ളാൻ സാധ്യമാമിതം ശക്തനാണ് ഭീഷ്മർ. അപ്പൊ തനിക്ക് ആഗ്രഹിക്കുന്നിടത്തോളം സമയം ഈ ശരീരത്തില് നിലനിൽക്കാൻ ആർക്ക് സാധിക്കും? ഭീഷ്മദേവന് കഴിയും. ഈ അനുഗ്രഹം അദ്ദേഹത്തിന് തന്റെ പിതാവിൽ നിന്നും ലഭിച്ചതാണ്. അപ്പൊ ഈ അനുഗ്രഹം ആരാണ് ഈ വരം നൽകിയത്? അദ്ദേഹത്തിന്റെ പിതാവാണ് ഈ ഒരു വരം അദ്ദേഹത്തിന് നൽകിയത്. ഭഗവാൻ അദ്ദേഹത്തിന്റെ ചതുർഭുജ നാരായണ രൂപത്തിൽ തന്റെ മുന്നിൽ അവസ്ഥിതനാകണമെന്നും അങ്ങനെ ഭഗവാനിൽ മനസ്സിനെ ഏകാഗ്രമാക്കി ആ ധ്യാനത്തിൽ സമാധി നിരതനാകണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. അപ്പൊ ഭഗവാനെ എങ്ങനെ കാണണമെന്ന് ആഗ്രഹിച്ചു? താൻ ആരാധിക്കുന്ന ആ ചതുർഭുജ നാരായണ രൂപത്തിൽ തന്റെ മുന്നിൽ കാണണമെന്നും ആഗ്രഹിച്ചു. അങ്ങനെ ഭഗവാനിൽ മനസ്സിനെ ഏകാഗ്രമാക്കി ആ ധ്യാനത്തിൽ സമാധി നിരതനാകണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. അപ്രകാരം അദ്ദേഹത്തിന്റെ മനസ്സ് ഭഗവത് ചിന്തയാൽ പവിത്രമായി തീരും. മരണാനന്തരം എവിടെ പോകുമെന്നതിനെ കുറിച്ച് അദ്ദേഹം കാര്യമാക്കുന്നില്ല. ഒരു ശുദ്ധ ഭക്തൻ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകണമെന്നതിൽ ഒരിക്കലും അത്യധികം ഉത്സുകനാകുന്നില്ല. അദ്ദേഹം പൂർണ്ണമായും ഭഗവാന്റെ ഹിതേച്ഛയെ ആശ്രയിക്കുന്നു. ഭഗവതേച്ഛ അവൻ നരകത്തിൽ ആണെങ്കിൽ പോലും ശുദ്ധഭക്തൻ അതിലും അത്ര തന്നെ പൂർണ്ണ സംതൃപ്തനായിരിക്കുന്നു. താൻ എവിടെയായിരുന്നാലും ഭഗവാന്റെ പാദാംബുജ ചിന്തയിൽ സദാ ഏകാഗ്രമായി ആമഗ്നനാക്കുക എന്നതാണ് ഒരു ശുദ്ധഭക്തൻ പുലർത്തുന്ന ഒരേ ഒരു ആഗ്രഹം. ഭഗവത് ചിന്തയാൽ മനസ്സിനെ ആമഗ്നനാക്കി മൃത്യു വരിക്കുക അത്ര മാത്രമേ ഭീഷ്മദേവൻ ആഗ്രഹിച്ചുള്ളൂ. ഒരു ശുദ്ധഭക്തന്റെ പരമമായ ആഗ്രഹം അത്രമാത്രമാകുന്നു. ഇവിടെ ഭഗവാനെ കണ്ടുകൊണ്ട് പിന്നെ അങ്ങനെ ഭഗവാന്റെ രൂപം മനസ്സിൽ ഏകാഗ്രമാക്കി ഭഗവാനിൽ ധ്യാനിച്ചുകൊണ്ട് ശരീരം വെടിയണമെന്നാണ് ഭീഷ്മദേവൻ ആഗ്രഹിക്കുന്നത്. അപ്രകാരം ഭഗവത് ചിന്തയില് മനസ്സ് മുഴുവനും പവിത്രമായി തീരും. മരണശേഷം എവിടെ പോകുമെന്നതിനെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ഒരു ഭക്തൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. കാരണം നരകത്തിൽ പോകാനായാലും ഭഗവാന്റെ ഇച്ഛ എന്താണോ, നരകത്തിൽ പോകാനാണെങ്കിൽ അതും ശുദ്ധഭക്തൻ അതും സന്തോഷത്തോടെ സ്വീകരിക്കും. കാരണം എവിടെ ചെന്നാലും എന്തുമാത്രം മതി? ഭഗവാനെ സദാ സ്മരിക്കാനുള്ള ഒരു അവസരം കിട്ടിയാൽ മാത്രം മതി. അത് മാത്രമാണ് ആരുടെ ചിന്ത? എപ്പോഴും ശുദ്ധഭക്തന്റെ ചിന്ത. അപ്പൊ ഭക്തൻ പുലർത്തുന്ന ഒരു ആഗ്രഹം അത് മാത്രമായിരിക്കുന്നു. ഭഗവത് ചിന്തയിൽ മനസ്സിനെ ആമഗ്നനാക്കി മൃത്യു വരിക്കുക അത്ര മാത്രമേ ഭീഷ്മദേവനും ആഗ്രഹിച്ചിട്ടുള്ളൂ. ഒരു ശുദ്ധഭക്തന്റെ പരമമായ ആഗ്രഹം അത്ര മാത്രമാകുന്നു. ഹരേ കൃഷ്ണ. അടുത്തത് സൂത ഉവാച യുധിഷ്ഠിര ഒരു മിനിറ്റ് ശ്ലോകം. സൂത ഉവാച യുധിഷ്ഠിരസ്തദാ കർണ്യ ഈശായൻ ശയാനം ശരപഞ്ചരേ അപൃച്ഛ്യ ദ്വിവിധാൻ ധർമാൻ ഋഷീണാം ചാനുസൃണത്വാം. യുധിഷ്ഠിരസ്തഥാ കർണ്യ ശയാനം ശരപഞ്ചരേ അപൃച്ഛ്യ ദ്വിവിധാൻ ധർമാൻ ഋഷീണാം ചാനുസൃണത്വാം. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൂത ഉവാച, സൂത ഗോസ്വാമി പറഞ്ഞു, യുധിഷ്ഠിര രാജാവ് യുധിഷ്ഠിരൻ തത് അത് ആകർണ്യ ശ്രവിച്ചിട്ട്
ശയാനം കഴിക്കുന്ന ശരപഞ്ചരെ ശരശയ്യിൽ അപൃച്ഛത് അന്വേഷിച്ചു വിവിധാൻ ബഹുവിധങ്ങളായ ധർമാൻ ധർമ്മങ്ങൾ ഋഷീണാം ഋഷിമാരുടെ അനുസൃണത്വം അനുശ്രവിക്കുന്ന വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം സൂതഗോസ്വാമി പറഞ്ഞു, ഭീഷ്മദേവന്റെ അപ്രകാരമുള്ള ഹൃദയസ്പർശിയായ വാക്കുകൾ ശ്രവിച്ച് മഹാരാജാവ് യുധിഷ്ഠിരൻ എല്ലാ ശ്രേഷ്ഠരായ ഋഷികളുടെയും സാന്നിധ്യത്തിൽ വിവിധ ധാർമ്മിക കർത്തവ്യങ്ങളുടെ പ്രധാന തത്വങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ആരാഞ്ഞു. അപ്പൊ സൂതഗോസ്വാമിയോട് പറയാണ്, അങ്ങനെ ഭീഷ്മദേവന്റെ അപ്രകാരമുള്ള ഹൃദയസ്പർശിയായ വാക്കുകൾ കേട്ടപ്പോ യുധിഷ്ഠിര മഹാരാജാവ് എല്ലാ ഋഷിമാരും ശ്രേഷ്ഠരായ കുറെ ഋഷിമാരുടെ സാന്നിധ്യം അവിടെ ഉണ്ട്, അവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് എന്ത് ചെയ്യും, ധാർമ്മിക കർത്തവ്യങ്ങളുടെ പ്രധാന തത്വങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങള് അദ്ദേഹത്തോട് ചോദിക്കാനായിട്ട് ആരംഭിച്ചു. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം നമുക്ക് നാളെ എടുക്കാം, അതിന്റെ വായിക്കാം നമുക്ക് അല്ലെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീല ഗുരുദേവ്ക്ക് ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഭീഷ്മാചാര്യർക്ക് അദ്ദേഹത്തിന് ഭീഷ്മൻ എന്നല്ല, അദ്ദേഹത്തിന്റെ പേര് ശരിക്കും എന്താണെന്ന് അറിയാവോ? ഭീഷ്മദേവന്റെ ഗംഗാദത്തൻ. കൃഷ്ണദ്വൈപായനാണ്. ഗംഗാദത്തൻ അല്ലെ. ഭീഷ്മൻ എന്ന് പറഞ്ഞ പേര്, അദ്ദേഹത്തിന്റെ പേര് അങ്ങനെ വരാൻ കാരണം അദ്ദേഹം കഠിനമായ തപസ് ശപഥം ചെയ്താണ്. അങ്ങനൊരു പേര് വന്നത്. ഒരു മിനിറ്റ്, ഞാനൊന്ന് മ്യൂട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരെയും. അതൊന്ന് പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. അതായത് ഇപ്പൊ അദ്ദേഹത്തിന്റെ പേര് ദേവവ്രതൻ എന്നും അദ്ദേഹത്തിന്റെ പേരുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ശന്തനു മഹാരാജാവിന്റെ മകനാണ് അല്ലെ. അപ്പൊ ഭീഷ്മരുടെ പിതാവായിട്ടുള്ള ശന്തനു മഹാരാജാവിന് ആരെ വിവാഹം കഴിക്കാൻ ആഗ്രഹം തോന്നി? സത്യവതി എന്ന് പറഞ്ഞ മത്സ്യകന്യയെ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹം തോന്നിയപ്പോ സത്യവതിയുടെ പിതാവ് ഒരു നിബന്ധന വെക്കും. സത്യവതിയിൽ ഉണ്ടാകുന്ന മക്കള് പുത്രന്മാരെ രാജ്യം നടത്തേണ്ടത് അല്ലെ, രാജ്യ അവകാശം കൊടുക്കേണ്ടത് അവർക്കായിരിക്കണം എന്ന് ആര് പറയും? അദ്ദേഹം മത്സ്യ കന്യകയായിട്ടുള്ള സത്യവതിയുടെ പിതാവ് പറയും. അപ്പൊ അത് മനസ്സിലാക്കിയ ദേവവ്രതൻ എന്ത് ചെയ്യാണ്? അങ്ങനെ രണ്ട് കഠിനമായ തീരുമാനങ്ങൾ എടുക്കും. ഒന്ന്, താൻ രാജ്യാവകാശം ഉപേക്ഷിക്കുന്നു, രാജ്യത്തിന്റെ അവകാശം എനിക്ക് വേണ്ട. രണ്ട്, നിത്യ ബ്രഹ്മചാരിയായിട്ടിരിക്കും. അങ്ങനെ രണ്ട് തീരുമാനങ്ങൾ ആരെടുക്കാണ് അവിടെ? ഇദ്ദേഹം എടുക്കാണ്. ഈ കഠിനമായ തീരുമാനം എടുത്തപ്പോ ഈ ദേവവ്രതന് ഒരു പേര് കിട്ടി, ഭീഷ്മർ എന്നൊരു പേര് വന്നു. അങ്ങനെയാണ് ഭയങ്കരമായ പ്രതിജ്ഞ എടുക്കുന്നവൻ എന്നാണ്. ലീവ് ചെയ്തോളൂ മാതാജി. ഭീഷ്മർ എന്ന പദത്തിന്റെ അർത്ഥം അങ്ങനെയാണ് അദ്ദേഹത്തിന് ഭീഷ്മർ എന്നൊരു പേര് വരുന്നത്. അങ്ങനെ തന്റെ മകൻ തനിക്ക് വേണ്ടി ചെയ്ത ഈ ത്യാഗം വലിയൊരു ത്യാഗമാണല്ലേ ചെയ്തത്. അപ്പൊ അത് മനസ്സിലാക്കിയ ശന്തനു മഹാരാജാവ് അദ്ദേഹത്തിന് വരം നൽകുന്നതാണ്, മരണത്തിന് നിന്റെ അനുവാദമില്ലാതെ നിന്നെ തൊടാൻ സാധിക്കില്ല. അങ്ങനെയാണ് അദ്ദേഹത്തിന് എന്ത് കിട്ടുന്നത്? സ്വച്ഛന്ത മൃത്യു എന്നുള്ളൊരു വരം കിട്ടുന്നത്. അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള ശന്തനു മഹാരാജാവ് കൊടുക്കുന്ന വരമാണ്. കാരണം ഇത്രയും വലിയൊരു ത്യാഗം തനിക്ക് വേണ്ടി ചെയ്തപ്പോ അദ്ദേഹം എന്ത് പറയാണ്? മരണത്തിന് എന്തില്ല, തന്റെ അനുവാദമില്ലാതെ ഭീഷ്മരുടെ അനുവാദമില്ലാതെ മരണം സംഭവിക്കില്ല എന്നുള്ളൊരു വരം കൂടിക്കൊടുത്തു. അങ്ങനെയാണ് സ്വച്ഛന്ത മൃത്യു എന്ന് പറഞ്ഞൊരു വരം ആർക്ക് കിട്ടുന്നത്? അദ്ദേഹത്തിന് കിട്ടുന്നത്. ഇനി ഒരു കാര്യം അത് നമുക്ക് പറഞ്ഞൊരു സംശയമുണ്ട്, നാളത്തേൽ വരുന്നതാണ്. യുധിഷ്ഠിര മഹാരാജാവ് ഭീഷ്മാചാര്യരുടെ അടുത്ത് ചോദിക്കുന്ന 6 ചോദ്യങ്ങള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഇതും കൂടി പറയാം. ഹരേ കൃഷ്ണ. ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പറയാം, കാരണം പുതിയവര് കുറച്ച് പേരുണ്ടല്ലോ ഇതില്. അപ്പൊ എന്താണ് 6 ചോദ്യങ്ങള്? ഒന്ന്, ലോകത്തിൽ എല്ലാവരും ആരാധിക്കേണ്ട ദൈവം, ഏക ദൈവം ആരാണ്? മനുഷ്യർക്ക് പരമമായ ലക്ഷ്യം. ഒരു മിനിറ്റ് മാതാജി, ഞാനൊന്ന് എല്ലാവരും കൂടി ആകുമ്പോ പിന്നെ കിട്ടില്ല.
അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഏതായിരുന്നു? ഈ ലോകത്തിൽ എല്ലാവരും ആരാധിക്കേണ്ട ഏക ദൈവം അത് ആരെയാണ്? മനുഷ്യർക്ക് പ്രാപിക്കാവുന്ന ഏറ്റവും ഉന്നതമായ ലക്ഷ്യം അല്ലെ, പരമമായ ലക്ഷ്യം അത് ഏതാണ്? പിന്നെ ആരെ സ്തുതിക്കുമ്പോഴാണ് മനുഷ്യർക്ക് മംഗളം ലഭിക്കുന്നത്? ആരെ സ്തുതിക്കുമ്പോഴാണ്? ആരെ ആരാധിച്ചാലാണ് മനുഷ്യർക്ക് ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്നത്? എല്ലാ ധർമ്മങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം ഏതാണ്? ഏത് മന്ത്രം ജപിച്ചാലാണ് മനുഷ്യന് ജനന മരണങ്ങളുടെ ചക്രത്തിൽ നിന്നും മോചിതനാകാനായിട്ട് സാധിക്കുന്നത്? ഇങ്ങനെ 6 കാര്യങ്ങളാണ് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. ഈ ചോദ്യം നമ്മുടെ ബുക്കിലില്ല. ഇത് മഹാഭാരതത്തില് 13ാമത്തെ പർവമായിട്ടുള്ള അനുശാസന പർവത്തിലാണ് ഇത് പറയുന്നത്. മഹാഭാരതത്തിന്റെ 13ാമത്തെ പർവമായിട്ടുള്ള അനുശാസന പർവത്തിലാണ് ഇത് പറയുന്നത്. ശാന്തി പർവത്തില് രാജ്യധർമ്മത്തെ കുറിച്ചും മോക്ഷധർമ്മത്തെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അത് പിന്നെ ഇത് പറയുന്നത് അനുശാസന പർവത്തില് മഹാഭാരതത്തില്. ഇതിന്റെ ഉത്തരം 6 ഉത്തരം ഇതിന്റെ എല്ലാത്തിനും കൂടിയിട്ട് പറയുന്ന ഉത്തരം ഭഗവാന്റെ നാമം. അങ്ങനെയാണ് ഭീഷ്മാചാര്യ സഹസ്രനാമത്തിലെ ഈ 6 ചോദ്യങ്ങളല്ലേ വരുന്നത്? ഹരേ കൃഷ്ണ മാതാജി, വിഷ്ണു സഹസ്രനാമത്തിൽ ഈ 6 ചോദ്യങ്ങളായിട്ടല്ല വരുന്നത് അല്ലെ, ഉത്തരങ്ങളായിട്ട്? വിഷ്ണു സഹസ്രനാമം ഭഗവാന്റെ നാമല്ലേ പറയണേ? വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. സമയം കിട്ടുമ്പോൾ ഇതൊന്ന് വിശദീകരിക്കാമോ? ഓക്കെ പ്രഭുജി, പറയാട്ടോ. ഹരേ കൃഷ്ണ.